ശ്രീ ഗുരുഭ്യോ നമ. ഓം ഗം ഗണപതേ നമ. ഓം ശ്രീ മഹാദുർഗായേ നമോ നമ. ശ്രീമദ്ദേവി മഹാഭാഗവതം രണ്ടാം സ്കന്ധം ഒന്നാം അധ്യായം മത്സ്യഗന്ധോൽപ്പത്തി. ഋഷികൾ കാരണം ഗൂഢമായി വെച്ചു നീയുരച്ചതശേഷവും മുനിമാരായ ഞങ്ങൾക്കു സന്ദേഹാത്ഭുതകാരകം. വ്യാസൻ തന്നമ്മ സത്യവതി എന്നായി കഥിച്ചു നീ അവളെ ശന്തനു നൃപൻ സുമതേ വേട്ടതെങ്ങനെ. വ്യാസൻ ജനിച്ചതെമ്മട്ടിൽ വീട്ടിൽ താൻ നാൾ കഴിക്കവേ വീണ്ടും ശന്തനുവാൽ വേൾക്കപ്പെട്ടതെങ്ങനെ അസതി. അവൾക്കുണ്ടായി രണ്ടു മക്കൾ പിന്നീടെന്നു മുരച്ചു നീ വിസ്തരിച്ചു പറഞ്ഞാലും പുണ്യമക്കഥ സുവ്രത. വ്യാസന്റെയും സത്യവതി തൻ്റെയും കഥ കേൾക്കുവാൻ ഇച്ഛിച്ചു വാഴ്വൂ വ്രതമാണ്ടുള്ളൊരീ ഞങ്ങളേവരും. സുതൻ പുരുഷാർത്ഥങ്ങളേകുന്ന പരയാമാദിശക്തിയെ കുമ്പിട്ടുരപ്പന പുണ്യപുരാണ ചരിതത്തെ ഞാൻ ആർദ്രൻ ബീജോച്ചാരമൊരാളോരാതെയും നടത്തുകിൽ വിശിഷ്യ വാഗ്ബീജോച്ചാരം നേടും ശാശ്വത സിദ്ധികൾ. അഭീഷ്ടാർത്ഥങ്ങളേകുന്നൊരദേവിയെ യഥാവിധി സ്മരിക്കണം സർവകാമസിദ്ധിക്കായേവരും സദാ. ധർമ്മിഷ്ഠനായി പണ്ടു പരിചരനെന്നൊരു മന്നവൻ ചേതിരാജ്യം വാണിരുന്നു സത്യവാൻ വിപ്രപൂജകൻ. തപസ്സാൽ തുഷ്ടനായി ഇന്ദ്രൻ ഭൂപാലനു നൽകിനാൻ ഹിതേച്ഛയാൽ സ്ഫാടികമാം വിമാനം ശുഭസുന്ദരം. നൃപൻ വിമാനത്തിലെങ്ങും ചരിച്ചിതുപരിസ്ഥനായി അമ്മട്ടിലുണ്ടായുപരിചരനാം വസുവെന്ന പേർ. എങ്ങും പരന്നു ധർമ്മിഷ്ഠനെന്ന ഭൂവന്നു പൻപുകൾ തത്പത്നിയത്രേ ഗിരിക കുലീന ബഹുസുന്ദരി. ഓജസ്സേറുന്നൊരഭൂവനുണ്ടായി വീരാധിവീരരായി അഞ്ചു മക്കളവർക്കേകി അഞ്ചു ദേശം ഭരിക്കുവാൻ. ഋതുകാലമണഞ്ഞപ്പോൾ തത്പത്നി നിജകാന്തനെ ധരിപ്പിച്ചാൾ പുത്രവാഞ്ച കുളിച്ചു ശുചിയായ നാൾ. പിതാക്കളവനോടോതി നായാട്ടിനന്നു പോകുവാൻ ഓർത്താനവൻ ഋതുസ്നാതയായ തൻ പത്നിയെ തഥാ. ഗുരുത്വം പിതൃവാക്യത്തിനെന്നു കൽപ്പിച്ചുറച്ചവൻ നായാട്ടിനായി പുറപ്പെട്ടു ഭാര്യയെയും സ്മരിച്ചുടൻ. രണ്ടാം പൂമകളെപ്പോലെ അഴകോലും സുകാന്തയെ അക്കാട്ടിൽ വെച്ചാ രാജർഷിയുൾക്കുരുന്നിൽ സ്മരിച്ചുതേ. കാമിനീ ചിന്തയാലുണ്ടായി രേതസ്സിൻ സ്ഖലനം തഥാ നൃപാലന ബീജമൊരു വടപത്രത്തിലാക്കിനാൻ. ഋതുകാലത്തെയോർത്താശു ചിന്തിച്ചാനവനിങ്ങനെ ഈ രേതസ്സു വൃഥാ നഷ്ടമാവാതെ എങ്ങനെയാക്കിടാം. ഒരിക്കലും നിഷ്ഫലമായി തീരാൻ പാടില്ലിതോർക്കുകിൽ പത്നിക്കെത്തിക്കണമിതു നിശ്ചയിച്ചിതു ഭൂമിപൻ. സ്വവീര്യമുൾക്കൊള്ളാനൊരു മുഹൂർത്തം പാർത്തു കണ്ടവൻ ആലിലക്കുമ്പിളിൽ ചേർത്തു വെച്ചാനതു സമന്ത്രകം. ചാരേ പരുന്തൊന്നിനെ കണ്ടതിനോടോതി മന്നവൻ ഇതൻ ഭാര്യാഗൃഹത്തിൽ കൊണ്ടെത്തിക്കുക മഹാശയ. ഇതൻ പ്രീതിക്കായി വീട്ടിൽ കൊണ്ടുപോയി ഗരികയ്ക്കു നീ കൊടുത്താലും മൃദുസ്നാന ശുദ്ധയായി നിൽക്കയാണവൾ. സുതൻ ഏവമോദിപ്പരുന്തിന്നു കുമ്പിളേകി നൃപാലകൻ അതും വാങ്ങിപ്പറന്നാനാ വഴിയെല്ലാം അറിഞ്ഞവൻ. കൊക്കിൻ തുമ്പിൽ കുമ്പിളുമായി വാനിൽ പോമപ്പരുന്തിനെ കണ്ടാൻ വേറിട്ടൊരു പരുന്താകാശത്തിൽ പറക്കവേ. മാംസമെന്നോർത്തു താൻ പാറി അണഞ്ഞാനപ്പരുന്തുടൻ
തുടങ്ങി പിന്നെയാ രണ്ടുപേരും കൊക്കുകൾ കൊണ്ടുപോർ. അടരിനിടയിൽ കുമ്പിൾ യമുനാ നീരിൽ വീണുപോയി. കുമ്പിൾ വീണെന്നു കണ്ടപ്പോൾ വേർപിരിഞ്ഞു ഖഗങ്ങളും. അക്കാലത്തദ്രികയാം അപ്സരസ്സൊരു തയ്യലാൾ ജലക്രീഡാസക്തയായി നീർക്കുഴിയിട്ടു കളിക്കവേ. അണഞ്ഞാനവിടെ സന്ധ്യാവന്ദനത്തിനൊരന്തണൻ. അവൻ്റെ കാലുപോയി വാരി വരവർണിനിയാമവൾ. പ്രാണായാമം ചെയ്യുമവൻ കണ്ടാനക്കാമയാനയെ. ധ്യാനം മുടക്കയാൽ മീനായി പോകാൻ ശാപവുമേകിനാൻ. ഏവം വിപ്രേന്ദ്രനാൽ ശബ്ദയായി നല്ലൊരു മത്സ്യയായി ചരിച്ചാളപ്സര ശ്രേഷ്ഠയാകുമദ്രിക നീരതിൽ. മറ്റേ പരുന്തിൻ കാൽ തട്ടി വീണൊരശുക്ലമഞ്ജസ ചെന്നു കൈപ്പറ്റി ഭക്ഷിച്ചാൾ മത്സ്യരൂപിണിയാമവൾ. കാലമൊട്ടു കഴിഞ്ഞപ്പോൾ വലയിട്ടൊരു മുക്കുവൻ പിടിച്ചാന 10 മാസമായൊരച്ചാരുരൂപയെ. ആ മത്സ്യജീവനതിൻ വയർ കീറിപ്പിളർക്കവേ കാണായി മർത്യൻ്റെ രൂപത്തിലങ്ങു 2 കിടാങ്ങളെ. ഒന്നൊരാൺകുഞ്ഞു സുഭഗൻ, മറ്റതോ നല്ല പെൺമകൾ. അത്ഭുതപ്പെട്ടുപോയി ദാസൻ ആശ്ചര്യമിതു കാൺകവേ. മീനിൽ പിറന്നൊരവരെ കാഴ്ചവെച്ചു നൃപന്നവൻ. വിസ്മയം പൂണ്ടു കൈക്കൊണ്ടാൻ മന്നനാണിനെ മാത്രമായി. അവനത്രേ മത്സ്യനെന്ന നൃപൻ സത്യപരാക്രമി. വസുവാം തന്നച്ഛനെപ്പോൽ മഹാതേജസ്വിയായി മകൻ. ആ മുക്കുവൻ അന്നു ഭൂവൻ തിരിച്ചേകിയ കുഞ്ഞുതാൻ. കാളീ മത്സ്യോദരീ നാമദ്വയത്താൽ പുകൾ പെറ്റവൾ. ഗുണത്താൽ മത്സ്യഗന്ധാഖ്യ കൂടിയായി തീർന്നൊരശിശു. വളർന്നാൾ ദാശഗേഹത്തിൽ ശുഭയാം വസുപുത്രിയാൾ. ഋഷികൾ മുനിശാപം കൊണ്ടു മീനായിത്തീർന്ന വിദ്യാധരാംഗന. ദാസന്റെ വലയിൽ പെട്ടു ചത്തുപോയെന്നുരച്ചു നീ. അദ്രികയ്ക്കെന്തുവാൻ പിന്നെ സംഭവിച്ചതു മോതുക. ശാപാന്തത്തിങ്കലവളാ വിണ്ണുപോകിയതെങ്ങനെ. സുതൻ വിപ്രൻ ശപിക്കവേ പാരമാശ്ചര്യപ്പെട്ടു ദീനയായി. കരഞ്ഞുകൊണ്ടാ മുനിയെ സ്തുതിച്ചാളവളും തഥാ. ദയാവാനാമന്തണനക്കരയും സ്ത്രീയോടോതിനാൻ. ഖേദിച്ചിടായ്ക നീ ഭദ്രേ, ശാപാന്തം ഞാൻ കദിക്കുവൻ. എൻ ക്രോധശാപം കൊണ്ടാശു മത്സ്യയായിത്തീരുമെങ്കിലും 2 മർത്യക്കുട്ടികളെ പെറ്റുമുക്തയുമായി വരും. എന്നോദവേ മത്സ്യദേഹം പൂണ്ടാൾ നദിയിലദ്രിക. പിന്നെ പെറ്റു മരിച്ചപ്പോൾ ഉണ്ടായി ശാപനിവൃത്തിയും. മത്സ്യരൂപമുപേക്ഷിച്ചു ദിവ്യരൂപം ധരിച്ചുടൻ. ശാപാന്തത്തിൽ ദേവമാർഗം ഗമിച്ചാൾ വരവർണിനി. ഏവം ശ്രേഷ്ഠകുലോത്പന്ന മത്സ്യഗന്ധാഖ്യയാമവൾ. ദാശാലയത്തിൽ മകളായി വളർത്തപ്പെട്ടു സുന്ദരി. മത്സ്യഗന്ധയ്ക്കു വന്നെത്തി കൗമാരം സുമനോഹരം. വീട്ടുകാര്യങ്ങൾ ചെയ്താള കാന്തിയോലുന്ന വാസവി. 1-ാം അധ്യായം സമാപ്തം. ഓം ശ്രീമാത്രേ നമഃ. ഓം ശ്രീ മഹാദേവ്യേ നമഃ. 2-ാം അധ്യായം വ്യാസോൽപത്തി. സൂതൻ പരാശരൻ മുനിവരൻ തീർത്ഥയാത്രയിലേകദാ മഹാതേജസ്വി വന്നെത്തി കാളിന്തി തടമുത്തമം. ഉണ്ണാനാരംഭിച്ച ദാസൻ തന്നെ കണ്ടോതി മാമുനി. കാളിന്തി തന്നക്കരയ്ക്കൊന്നെന്നെ എത്തിക്ക തോണിയിൽ. കരയ്ക്കു നിന്നൂൺ കഴിക്കേ ദാശനീ വാക്കു കേട്ടുടൻ. ചൊന്നാൻ തന്മകളാം ബാല മത്സ്യഗന്ധയോടിങ്ങനെ. കടത്തുകക്കര ബാലേ, മുനിയെ തോണിയേറ്റി നീ
പോകാനിച്ചിപ്പൂ ധർമ്മജ്ഞൻ യതിശ്രേഷ്ഠൻ ശുചിസ്മിതേ. അച്ഛൻ കൽപ്പിക്കയാൽ മത്സ്യഗന്ധയാം വസുപുത്രിയാൾ മുനിയെ തോണിയിൽ കേറ്റിത്തുഴഞ്ഞാൾ വരവർണിനി. ഭാവിത്വത്താൽ ദൈവയോഗത്താലും കാളിന്തിയിൽ മുനി ആ മനോഹരിയെ കണ്ടു മാരമാൽ പൂണ്ടിതേറ്റവും. തുളുമ്പും യൗവനം പൂണ്ടൊരവളെ സ്വീകരിക്കുവാൻ ഇച്ഛിച്ചു തൻ വലം കയ്യാൽ വലം കൈ തൊട്ടിതം മുനി. ചൊന്നാൾ തഥാ സസ്മിതമാ നീലാപാങ്കിയുമിങ്ങനെ കുലത്തിനും തപസ്സിനും ശ്രുതിക്കുമിതു ചേർന്നതോ. നീയോ വസിഷ്ഠൻ തൻ ബന്ധു കുലശീലങ്ങൾ ചേർന്നവൻ കാമാർത്തനായി നീ ചെയ്യാനെന്തിച്ചിപ്പോ ധർമ്മവിത്തമാ. മനുഷ്യജന്മമീ മന്നിൽ ദുർലഭം ദ്വിജസത്തമാ. വിശേഷിച്ചും ബ്രാഹ്മണത്വം അതിദുർലഭമോർപ്പു ഞാൻ. ശീലം കുലം ശാസ്ത്രവുമേതുകൊണ്ടും നീതിജ്ഞനാം നീ ദ്വിജമുഖ്യനല്ലോ. മത്സ്യം മണക്കുന്നിവളെ സമീക്ഷിച്ചെന്താര്യഭാവത്തെ വെടിഞ്ഞിടാൻ നീ. മതീയം ശരീരത്തിലെന്തേ ഗുണം കണ്ടടുക്കുന്നു നീയൻ കരത്തെ പിടിക്കുവാൻ. സ്മരാർത്തൻ ഭവാനിന്ന ശേഷം മറന്നോ നിജം ധർമ്മവും. പ്രൗഢബുദ്ധേ ദ്വിജേന്ദ്ര അഹോ ബുദ്ധിമന്ദിച്ചൊരീ വിപ്രനെന്നെ ഗ്രഹിക്കാൻ നിനച്ചാണ്ടുപോയി മാരമാലിൽ. മനസ്സീ ദ്വിജന്നാകുലം പൂശരത്താൽ തടഞ്ഞിടുവാനാർക്കു സാധ്യം നിനച്ചാൽ. ഏവം ചിന്തിക്കുമബ്ബാല വീണ്ടും മുനിയോടോതിനാൾ. അക്കരയ്ക്കു കടത്തട്ടെ പൊറുക്കുക മഹാമതേ. സുതൻ ഹിതമേകുന്നൊരാ വാക്യമേവം കേട്ടു പരാശരൻ കൈവിട്ടു നിന്നു പിന്നെ ചെന്നണഞ്ഞാനക്കരയ്ക്കുടൻ. കാമാർത്തനായി മുനിശ്രേഷ്ഠൻ വീണ്ടും കൈപോയി പിടിക്കവേ വിറച്ചും കൊണ്ടോതി കന്യ മുന്നിൽക്കും മുനിയോടുടൻ. അരപ്പുമില്ലെന്നു വന്നോ നാറുന്നോളല്ലി ഞാൻ മുനേ. തുല്യ സൗഭാഗ്യമുള്ളോർ തൻ ഭോഗമേ കാമ്യമായി വരൂ. ഏവമോതും ഞൊടിയിടകൊണ്ട കന്യയജ്ജവാൽ കസ്തൂരി തൻ നറുമണമൊരു യോജനയോളവും തൂകുന്നോളാം രൂപവതിയാക്കി മാറ്റി മുനീശ്വരൻ. വീണ്ടും ആരാർത്തിയോടൊത്തു വലങ്കയ്യിൽ പിടിച്ചുടൻ. പൊരുകാനിച്ഛിച്ചടുക്കുന്ന മുനിയോടോതി സുന്ദരി. മുനേ ജനങ്ങൾ കാണില്ലേ നിൽപ്പുണ്ടക്കരെ അച്ഛനും. നിന്ദ്യമാം പശുധർമ്മത്തിൽ പ്രീതിയില്ലേതുമിങ്ങുമേ. രാത്രിയാകും വരയ്ക്കിങ്ങു കാത്തിരിക്ക മുനീശ്വരാ. മർത്യന്നു സുരതം രാവിൽ പകൽ പാടില്ല നിശ്ചയം. പകലായാൽ മഹാദോഷം കാണും മാലോകരും തഥാ. സുദുസ്സഹം ലോകനിന്ദ കാമത്തെ ചെറ്റൊതുക്കുക. യുക്തമാമവൾ തൻ വാക്യമേവം കേട്ടിട്ടു ധാരനായി സൃഷ്ടിച്ചു താപസൻ മൂടൽ മഞ്ഞു തൻ പുണ്യശക്തിയാൽ. മഞ്ഞു വീണൊരു നേരത്തു കൂരിരുട്ടായി നദീതടം. പതുക്കെ വീണ്ടുമക്കന്യ മുനിയോടോതിയിങ്ങനെ. കന്യയാം ഞാനുമായി സംഘം ചെയ്തു നീ അങ്ങു പോമുനെ. എനിക്കാരിങ്ങൊരു തുണ നിൻ വീര്യം വ്യർത്ഥമായി വരാ. എന്തോതുമച്ഛനോടീ ഞാൻ തവ ഗർഭം ധരിക്കവേ. എന്നെയും പൂണ്ടുപോകും നീ ചെയ്വതെന്തിവൾ പിന്നെയും. പരാശരൻ കാന്തേ നീയൻ ഹിതം ചെയ്തും കന്യയായി താൻ ഭവിച്ചിടും. ഇഷ്ടപ്പെട്ട വരം ഭീരു കൈക്കൊണ്ടാലും കൃശോദരി. സത്യവതി പിതാക്കളും നാട്ടുകാരുമറിയാമട്ടിലും തഥാ കന്യാവ്രതം നശിക്കാത്ത മട്ടിലും ചെയ്ക മാനത. ജനിക്കാവൂ നിനക്കൊക്കും പുത്രനദ്ഭുത വീര്യവാൻ.
ഈ ഗന്ധവും സദാ നിൽക്ക പുത്തൻ യൗവനവും മുനേ. പരാശരൻ വിഷ്ണുവംശമാം പുത്രനുണ്ടായി വരും തേ സുമനോഹരി. മുപ്പാരിലും കേളി കേട്ടോനായും തീരുമവൻ ശുഭേ. നിന്നിൽ ഞാൻ മാരമാൽ പൂണ്ടേനേതോ കാരണമോമലേ. മുമ്പൊരിക്കലും ഈ മട്ടിൽ മോഹമുണ്ടായതില്ലമേ. അപ്സരസുകളെ കണ്ടും വെടിഞ്ഞില്ലെന്നെ ധീരത. ദൈവനിയോഗത്താൽ നിന്നെ കണ്ടു കാമാർത്തനായി ഞാൻ. അതുതാൻ തെല്ലിതിൻ ഹേതു ദൈവം ദുർലംഘ്യമോർക്കുകിൽ. അല്ലായിലീ നാറുമുടൽ കണ്ടു മോഹിപ്പതെങ്ങിനെ. പുരാണകർത്താവായിത്തീരും നിൻ മകൻ വരവർണ്ണിനി. വേദം പകുത്തോൻ വേദജ്ഞനെന്നെല്ലാം പുകളാണ്ടിടും. എന്നോതി തൻ വശത്താക്കി തന്നിയെ പൂണ്ടു മാമുനി. കാളിന്തി വാരിയിൽ ചെന്നു കുളിച്ചാശുഗമിച്ചുതേ. ആ സത്യവതിയോ ഗർഭവതിയായി തീർന്നു തൽക്ഷണം. പെറ്റാളായ യമുനാദ്വീപിൽ കാമനൊത്തൊരു പുത്രനെ. പെറ്റപ്പോഴേ പ്രഭാവാനായി തപസ്സിൽ താൻ മനസ്സൊടും. വളർന്നു വീര്യവാനാമം ബാലനമ്മയോടോതിനാൻ. പോയാലും ഇഷ്ടം പോലമ്മേ പോകുന്നേൻ ഞാൻ തപസ്സിനായി. മഹാഭാഗേ നീ സ്മരിക്കിൽ ഉടൻ ഞാൻ മുന്നിലെത്തുവൻ. വിശിഷ്ടകാര്യമേതാനും ഉണ്ടായാലെന്നെയോർക്ക നീ. അന്നേരം ഞാൻ താമസിയാതണയാം മുമ്പിൽ ഭാമിനി. പോകട്ടെ ഞാനിപ്പോഴമ്മേ ഖേദിക്കായിക ശുഭം വരും. വ്യാസൻ സ്ഥലം വിട്ട നേരമണഞ്ഞാളവളച്ഛനെ. ദ്വൈപായനാഖ്യനായി വ്യാസൻ ദീപത്തിൽ ന്യസ്തനാകയാൽ. പ്രാപിച്ചു വൃദ്ധി വിഷ്ണുവംശയോഗത്താൽ പെറ്റ മാത്രയിൽ. തീർത്ഥം തോറും ചെന്നു കുളിച്ചാചരിച്ചു മഹാതപം. ഏവം പരാശരനുണ്ടായി വ്യാസന ദാശപുത്രിയിൽ. കലികാലം വന്നു കണ്ടു വേദം പങ്കിട്ടിതമ്മുനി. വേദവിസ്താരകൃത്യത്താൽ വ്യാസനായിത്തീർന്നൊരമ്മുനി. പുരാണ സംഹിതകളെ ഗ്രഥിച്ചാൻ ഭാരതത്തെയും. സുമന്തു പൈലൻ വൈശമ്പായൻ ജൈമിനി. ദേവലൻ അസിതൻ തൊട്ട തൻ ശിഷ്യന്മാർക്കും തൻ്റെ മകനുമേ. നിഗമങ്ങൾ പകുത്തോതിക്കൊടുത്താനം മുനീശ്വരൻ. ഏവം കാരണമെല്ലാം ഞാൻ പറഞ്ഞേൻ മുനി മുഖ്യരേ. കാളീസമുദ്ഭവത്തെയും തത്പുത്രൻ തൻ്റെ ജന്മവും. ചൊന്നേനി സംഭവത്തിൽ സംശയിക്കായ്കൊരിക്കലും. മഹച്ചരിത്രങ്ങൾ കേൾക്കേ ഗുണം താനോർത്തു കാണണം. കാരണം കൊണ്ടു താൻ കാളി മീൻവയറ്റിൽ പിറന്നതും. പരാശരൻ ശന്തനുവെന്നിവരാൽ ഭുക്തയായതും. കാമാർത്തമാകുമോ ഹേതുവില്ലാതമ്മുനി തന്മതി. മാന്യർക്കു ചേരാതുള്ളൊന്ന ധർമ്മജ്ഞൻ ചെയ്തു പോകുമോ. അപ്പോൾ സകാരണം താനജ്ജനനം വിസ്മയാവഹം. ഈ ശുഭാഖ്യാനമാരാനും കേൾക്കിൽ പാപവിമുക്തനായി. കീർത്തിമാനായിത്തീരുവൻ സുഖിയായും ഭവിച്ചിടും. പ്രാപിക്കയില്ലവെന്നോനമിതു കേൾക്കിൽ ദുർഗതി. രണ്ടാം അധ്യായം സമാപ്തം. ഓം ശ്രീമാത്രേ നമഃ. മൂന്നാം അധ്യായം ശന്തനുവിവാഹം. ഋഷികൾ മഹാതേജസ്വിയാം വ്യാസദേവൻ തഞ്ജനിയും തഥാ ദാശപുത്രീ ചരിതവും വിസ്തരിച്ചോതിസൂതനീ. അകക്കുരുന്നിലെന്നാലുമുണ്ടെങ്ങൾക്കൊരു സംശയം. പോകുന്നില്ലതു ധർമാത്മൻ ഭവാൻ തൻ കഥനത്തിനാൽ. വ്യാസൻ തന്നമ്മയാം സത്യവതി എന്ന ശുഭാംഗിയാൾ. പ്രാപിച്ചതെவ்விധം ധർമ്മവിത്താം ശന്തനുഭൂപനെ. വരിച്ചതെങ്ങനെ നൃപൻ ധർമ്മിഷ്ഠൻ പൂരുവംശജൻ.
അനൂഢയായി വംശഹീനയാകുമദാശപുത്രിയെ. ആരശന്തനുവിന്നാദ്യ പത്നിയെന്നോതുകിങ്ങു നീ, മതിമാൻ ഭീഷ്മരെമ്മട്ടിൽ വസുവിന്നംശമായതും ചൊന്നാൻ ഭവാൻ. സത്യവതീ സൂനു ചിത്രാംഗതൻ പുരാ വാഴിക്കപ്പെട്ടു രാജാവായി തേജസേറുന്ന ഭീഷ്മരാൽ. ചിത്രാംഗതൻ മരിച്ചപ്പോൾ വീരനാം തത്സഹോദരൻ വിചിത്രവീര്യൻ വാഴിക്കപ്പെട്ടു സത്യവതീസുതൻ. ധർമ്മിഷ്ഠൻ രൂപവാൻ ഭീഷ്മർ ജ്യേഷ്ഠനായിട്ടിരിക്കവേ വാഴിച്ചതാണെന്നറിഞ്ഞും അവർ നാടാണ്ടതെങ്ങിനെ. വിചിത്രവീര്യനും ചത്തപോതിൽ ദുഃഖിച്ചു വാസവി, വധുക്കളെ കൊണ്ടുത്പാദിപ്പിച്ചു ഗോളകപുത്രരെ. എന്തേ രാജ്യം കൊടുത്തില്ല ഭീഷ്മർക്കാ വരവർണിനി, ആ വീരനാം ഭീഷ്മരെന്തേ വേൾക്കാതെയുമിരിക്കുവാൻ. ഭ്രാതൃപത്നികളിൽ ജ്യേഷ്ഠൻ ജനിപ്പിക്കുക പുത്രരെ, അപാരതേജസാം വ്യാസനി തെറ്റെങ്ങനെ ചെയ്തതും. പുരാണകർത്താവായി ധർമാത്മാവാമമ്മുനി എങ്ങനെ കൈക്കൊണ്ടതന്യതാരത്തെ വിശിഷ്യാ ഭ്രാതൃപത്നിയെ. വേദം ഭാഗിച്ചൊരശിഷ്ടാചാരനാം മുനി എങ്ങനെ വെറുക്കപ്പെടുമിക്കർമ്മം ചെയ്തതും സൂത ചൊൽക നീ. സൂതൻ, ഇക്ഷ്വാകുവിൻ കുലത്തിങ്കൽ പണ്ടുണ്ടായി ചക്രവർത്തിയായി മഹാഭിഷാഖ്യൻ ധർമ്മിഷ്ഠൻ സത്യവാനാം നൃപോത്തമൻ. അശ്വമേധസഹസ്രത്താൽ വാജപേയശതത്തിനാൽ ഇന്ദ്രനെ പ്രീണനം ചെയ്തു വിണ്ണുപൂകി മഹാമതി. ഒരു നാൾ ബ്രഹ്മസഭയിൽ ചെന്നുപോലാ മഹാഭിഷൻ ബ്രഹ്മാവിനെ കണ്ടുകൂപ്പാൻ വന്നാർ വിണ്ണവരും തഥാ. വിഭുസേവൈക്കണഞ്ഞാള ഗംഗ പുണ്യസ്രവന്തിയും പറന്നിതവൾ തൻ ചേല തഥാ വൻകാറ്റുലയ്ക്കവേ. അങ്ങു നോക്കാതെ താൻ നിന്നാർ മുഖവും താഴ്ത്തി വിണ്ണവർ, നിശങ്കമവളെ പാർത്തു നിന്നാൻ. എന്നിട്ടുമാ നൃപൻ പ്രേമാർത്ഥൻ നൃപനെന്നായി കണ്ടങ്ങോട്ടും നോക്കി ഗംഗയും പരസ്പര പ്രേമവായ്പാൽ നാണമില്ലാതെ ഇങ്ങനെ മാരമാലാണ്ടൊരവരെ ശപിച്ചാൻ വിധിരുഷ്ടനായി. ഭൂപാല, മർത്യലോകത്തിൽ പോയി പിറക്കുക പിന്നെയും സുഹൃതം ചെയ്തണഞ്ഞാലും നാഗം അപ്പടിയോതിനാൻ. നൃപനിൽ പ്രേമവതിയായി കണ്ടു ഗംഗയോടും വിധി. ബ്രഹ്മാന്തികം വിട്ടുപോന്നാർ വിമനസ്കതയൊത്തവർ, മന്നിൽ ധർമ്മിഷ്ഠരായോരെ പാർത്തു കണ്ടൊടുവിൽ നൃപൻ. സങ്കൽപ്പിച്ചാൻ പിതാവായി പുരുവംശ്യൻ പ്രദീപനെ, അക്കാലത്തൊരു നാൾ ഭാര്യമാരൊത്തഷ്ടവസുക്കളും രമിച്ചു കൊണ്ടുവന്നേറി വസിഷ്ഠാശ്രമമങ്ങനെ. പൃഥുതൊട്ടുള്ള 8 വസുക്കളിൽ ദ്യോവെന്നുമുണ്ടൊരാൾ. തത്പത്നി കണ്ടിതവിടെ നന്ദിനി പശുവെത്തതാ, ചോദിച്ചാൾ കാന്തനോടീ നൽപശുവാരുടേതെന്നവൾ. ദ്യോവു ചൊന്നാൻ, വസിഷ്ഠന്റെ പശുവാണിതു സുന്ദരി, ഇതിൻ്റെ പാൽ കുടിക്കുന്ന നരനോ നാരിയോ ശുഭേ. 10,000 ആണ്ടോളം യൗവനത്തോടെ വാണിടും. അതു കേട്ടോതി സുഭഗ, മർത്യലോകത്തിലെൻ സഖി വർത്തിപ്പൂ സുന്ദരിയു ശീനരരാജർഷി തൻ സുത. അവൾക്കു വേണ്ടി ഈ വത്സയൊത്ത പാലുള്ള ഗോവിനെ, കാമമേകും നന്ദിനിയെ എത്തിക്കുക മമാശ്രമം. ഇവൾ തൻ പാലു കുടിച്ചെൻ്റെ സഖിമർത്യരിലേകയായി ഭവിക്കട്ടെ ജരാരോഗാദികളെന്നേ സുഖത്തൊടും. അവളേവം കഥിച്ചപ്പോൾ ദാന്തനാം ശ്രീവസിഷ്ഠനെ, തെല്ലും കൂസാതെ ഗോവെ പോയി ഹരിച്ചാൻ ദ്യോവുമാക്ഷണം. പൃഥ്വാദികളുമൊത്തേവം കട്ടുപോയൊരു വേളയിൽ
ഫലമൂലാദിയും കൊണ്ടങ്ങെത്തിനാൻ താപസേന്ദ്രനും. കിടാവൊത്താ നന്ദിനിയെ എങ്ങും കാണായിക കാരണം, തിരഞ്ഞു കാട്ടിലും ഗഹ്വരത്തിലും മുനിപുങ്കവൻ. എങ്ങും കാണാഞ്ഞരിശവും പൂണ്ടുവാരുണിയാം മുനി, വസുക്കൾ കട്ടുവെന്നായി കണ്ടറിഞ്ഞാൻ ജ്ഞാനദൃഷ്ടിയാൽ. വസുക്കളെൻ ധേനുവിനെ കട്ടെന്നെധിക്കരിക്കയാൽ, പിറക്കട്ടെ മർത്യയോനിയിങ്കൽ നിശ്ശങ്കമേവരും. ശപിച്ചു ധർമാത്മാവാം വാരുണിയേവം വസുക്കളെ, ശാപവൃത്താന്തമെല്ലാം കേട്ടിടിഞ്ഞ ഹൃദയത്തൊടും. വസിഷ്ഠനെ സമീപിച്ചാർ വസുക്കളവർ തത്ക്ഷണം. പ്രസാദിപ്പിച്ച് ശരണാഗതരാമവർ, ദീനരാമവരോടോതി തഥാ ധർമ്മിഷ്ഠനാം മുനി. ആണ്ടുതോറും നിങ്ങളോരോരുത്തരായി ശാപമുക്തരാം, വാത്സല്യമേറുമിങ്ങെൻ്റെ ധേനുവെ കട്ട കാരണം. ദ്യോവുമാത്രം കുറെ കാലം വാഴും മാനുഷദേഹനായി, തിരിച്ചു പോകവേ കണ്ടാർ പതി ഗംഗയെ അങ്ങവർ. ശാപത്താൽ കേഴുമവളെ കുമ്പിട്ടോതി വസുക്കളും, അമൃതുണ്ണുന്ന ദേവന്മാരാകുമീ ഞങ്ങളെவ்விധം, മനുഷ്യജഠരത്തിങ്കൽ പിറക്കുവതു ദുസ്സഹം. അതിനാൽ നീ മാനുഷിയായി ജന്മമേകൂ സരിദ്വരേ, ഭവിക്ക നീ ശന്തനുരാജർഷിതൻ പത്നിയായി ശുഭേ. എറിഞ്ഞാലും ജലത്തിങ്കൽ ഞങ്ങളെ പെറ്റ മാത്രയിൽ, ഉണ്ടാവട്ടെ ശാപമോക്ഷം ഞങ്ങൾക്കേവമസംശയം. ആവാമെന്നോതിനാൾ ഗംഗ പോയാരവർ ഗൃഹങ്ങളിൽ, പേർത്തും പേർത്തും ചിന്ത പൂണ്ടു പോയാൾ സ്വർനദിയും തഥാ. പ്രദീപസുതനായി പിന്നെ ജനിച്ചിതു മഹാഭിഷൻ, അവനത്രേ ശന്തനുവാം സത്യധർമ്മിഷ്ഠനാം നൃപൻ. പ്രദീപനാട്ടെ ചണ്ഡാപകോലും സൂര്യനെ വാഴ്ത്തവേ, ആ നീരിൽ നിന്നും വെളിയിൽ വന്നിട്ടൊരു വരാംഗന, അവൻ തൻ പന പോൽ ചീർത്ത വലം തുടയിലേറവേ. ചൊന്നാൻ പ്രദീപനവളോടേവം, ചോദിച്ചിടാതെ നീ വലത്തെ തുടമേൽ കേറി ഇരിക്കാനെന്തു കാരണം. ചൊന്നാൾ വരാരോഹ കുരുശ്രേഷ്ഠാ, നിൻമടിയിൽ സ്വയം കരേറി ഞാൻ കാമയാനയാകയാൽ സ്വീകരിക്ക നീ. രൂപയൗവനശീലങ്ങളാളും തന്നിയോടോതിനാൻ നൃപൻ, ഞാൻ സ്വീകരിച്ചിടാ കാമത്താൽ പരനാരിയെ. വലത്തെ തുടയെ പൂണ്ടു നിൽപ്പൂ നീ വരവർണിനി, മക്കൾക്കും സ്നുഷമാർക്കും ചേർന്നുള്ളൊന്നാണതു സുസ്മിതേ. പാരം കൊതിപ്പൂ പുത്രാർത്ഥം നിൻ പുണ്യത്താൽ അസംശയം, പിറക്കും മേ സുതൻ ഭദ്രേ നീയന്നൻ സ്നുഷയാവുക. പോയാളാവട്ടെ എന്നോതി ദിവ്യദർശനയാമവൾ, പേർത്തുമാ സ്ത്രീയെയോർത്തും കൊണ്ടണഞ്ഞാൻ നൃപനും ഗൃഹം. പിന്നീടു പുത്രനുണ്ടായി താരുണ്യം വാച്ചവേളയിൽ, കാടുപോകാൻ കൊതിച്ചോതി വൃത്താന്തം മകനോടവൻ. വാർത്തയെല്ലാം ധരിപ്പിച്ചു വീണ്ടും മകനോടോതിനാൻ, അബ്ബാലപുഞ്ചിരിയൊടും കാട്ടിൽ നിന്നെ അടുക്കുകിൽ. മനോജ്ഞയാം കാമയാനയവളെ സ്വീകരിക്ക നീ, ചോദിക്കയേ വേണ്ടയാരെന്നെൻ്റെ കൽപ്പനയാൽ സുതാ. അധർമ്മപത്നിയെ പൂണ്ടുകൊള്ളുക സൗഖ്യം ഭവിച്ചിടും. സുതൻ കൽപ്പിച്ചു സുതനോടേവം പ്രീതമാനസനായി നൃപൻ, രാജ്യം പുത്രനെ ഏൽപ്പിച്ചു പോയാൻ കാട്ടിൽ തപസ്സിനായി. കാട്ടിലുഗ്രതപം ചെയ്താരാധിച്ചു ജഗദംബയെ, ദേഹം ത്യജിച്ചു തേജസ്സൊത്താ നൃപൻ പൂകി വിണ്ണകം. പ്രാപിച്ചാൻ സാർവഭൗമത്വം മഹാതേജസ്സി തത്സുതൻ,
പാലിച്ചു തൻ പ്രജകളെ ധർമ്മതത്പരനായി സദാ. 3-ാം അധ്യായം സമാപ്തം. അമ്മേ നാരായണ. ഓം ശ്രീമാത്രേ നമഃ.